ഈ ഫുട്ബോൾ കളി കഴിയുമ്പോൾ പടം പിന്നെ നിങ്ങൾക്ക് കാണാനുള്ള അവസരമുണ്ടാവും. നിങ്ങൾ കാണണം. കാരണം ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്ന വിഷയം നമ്മളുടെ നമ്മളുടെ ഓരോരുത്തരുടെയും മക്കളുടെ പ്രശ്നമാണ്. അഞ്ചോളം ആക്ഷൻ ഉണ്ട്, പിന്നെ ഹ്യൂമർ ഉണ്ട്, വളരെ കളർഫുൾ ആയിട്ട് ആണ് ഈ ഒരു എന്റർടൈനറായിട്ടാണ് ഈ മൂവി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു പിന്നെ ഒരു ഒരു കാലഘട്ടത്തിന്റെ മൂവിയാണ്. ഇതൊരു ക്യാമ്പസ്, രക്ഷകർത്താക്കളുടെ ക്യാമ്പസ് മൂവിയാണ്. ചൈതന്യ ആയാലും ചൈതന്യ ഈ പറഞ്ഞ വെയിൽ ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അവൾ നന്നായിട്ട് ആ ക്യാരക്ടർ ചെയ്തു. അവളുടെ ക്യാരക്ടറാണ് ഇതിനകത്ത് നമ്മളൊരു ഒരു സോഷ്യൽ വിഷയത്തിലേക്ക് പിന്നെ ഓഡിയൻസിനെ ക്യാരി ചെയ്തുകൊണ്ട് പോകുന്നത്. ഇത് നമ്മൾ ക്യാമ്പസ് മൂവിയാണ്. പറയേണ്ട വിഷയം ഇപ്പോ സമൂഹത്തിൽ യുവാക്കളുടെ ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അപകടകരമായ ഒരു സാഹചര്യത്തെ കുറിച്ച്. അതുകൊണ്ട് ക്യാമ്പസ് സിനിമകൾ എപ്പോഴും പറയുമ്പോൾ പ്രേക്ഷകരിലേക്ക് എത്താൻ ഒരു ന്യൂ ഫേസ് ആണ് നല്ലത് എന്ന് തോന്നിയതുകൊണ്ടാണ്. മാത്രമല്ല ഈ ഏജ് ഗ്രൂപ്പിലുള്ള കൂടുതൽ നമുക്ക് വേണം ഈ വിഷയം അവതരിപ്പിക്കാൻ. അതുകൊണ്ട് ഒരു യൂത്തിലേക്ക് നമ്മൾ അല്ലെങ്കിൽ ന്യൂ ഫേസിലേക്ക് ഈ ചിന്ത എത്തിയത്. എന്നാൽ അതിനൊപ്പം മലയാളത്തിലെ ഇപ്പോഴുള്ള വളരെ നല്ല പ്രോമിനൻ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുമുണ്ട്. ഗുരു സോമസുന്ദരം, ജോണി ആന്റണി, ലാൽജോസ്, ഇന്ദ്രൻസ്, കോട്ടയം രമേശ്, ശ്രീകാന്ത് മുരളി, ശ്രീധന്യ, ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ആർട്ടിസ്റ്റുകൾ ഒപ്പം ഇവർക്കൊപ്പം ക്യാമ്പസ് ഏരിയയാണ് ഈ പുതുമുഖങ്ങൾ പിന്നെ ചെയ്യുന്നത്. നമ്മൾ ഇപ്പോ സിനിമ ചെയ്യുമ്പോ നമുക്ക് ഈ ആൾക്കാരെ കണ്ടെത്താൻ വളരെ എളുപ്പ മാർഗങ്ങളും. നേരത്തെ നമ്മൾ ഒരാളിലേക്ക് എത്തുക എന്ന് പറയുന്നത് വളരെ ഈ സോഷ്യൽ മീഡിയ പിന്നെ ഇത്രയും പോപ്പുലർ അല്ലാതിരുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ ഒരു സാധാരണക്കാരൻ ആയിട്ടുള്ള ഒരാൾ പോലും അവൻ്റെ ചില നിമിഷങ്ങളോ ചില വികൃതികളോ ഒക്കെ സോഷ്യൽ മീഡിയയിലൂടെ പിന്നെ നമ്മൾ കാണാറുണ്ട്. ഇതൊക്കെ നമുക്ക് ചിലപ്പോൾ പിന്നെ കണ്ട് ഇവരെ തിരിച്ചറിയാനും നമുക്ക് ആശ്രയപ്പെടാനും അങ്ങനെ വന്ന ഒരുപാട് പേര് ഇതിനോടകം തന്നെ സിനിമയിൽ വന്നിട്ടുണ്ട്. ഇത് ഇതിനകത്തേക്ക് ഹയയിലേക്ക് വരുമ്പോൾ ചൈതന്യം, അക്ഷയ്, ഹീറോയിൻ രണ്ട് പേരാണ് ഈ സോഷ്യൽ മീഡിയയിൽ നല്ല പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മളുടെ ക്യാരക്ടറിന് എന്താണെന്ന് പിന്നെ നമുക്കൊരു ധാരണയുള്ള സ്ഥലത്തെയാണ് നമ്മൾ ചൈതന്യയെ പിന്നെ സെലക്ട് ചെയ്തത്. അതിന് മാച്ചായിട്ടുള്ള ഒരു കുട്ടിയാണ് നമുക്ക് ആ ക്യാരക്ടർ. ആ സിനിമ കാണുമ്പോൾ നമുക്കറിയാം അതിന് തീർത്തും മാച്ചായിട്ടുള്ളൊരു ഒരു ഒരു കാസ്റ്റിങ്ങാണ് ചൈതന്യയിലൂടെയും അക്ഷയ നേരെ ഓപ്പോസിറ്റ് ഒരു ഒരു ക്യാരക്ടറാണ്. ഓപ്പോസിറ്റുള്ള വേറെ തരം ക്യാരക്ടറാണ് അത്. അക്ഷയിൽ ഭദ്രവുമായിരുന്നു. ബാക്കിയുള്ള കുട്ടികളെല്ലാം നമ്മൾ പിന്നെ പേഴ്സണലായിട്ട് അന്വേഷിച്ച് കണ്ടെത്തുകയും ഒരു കോസ്റ്റ്യൂം കോഡിലൂടെ അന്വേഷിച്ച് കണ്ടെത്തുകയും ചെയ്തു. അതിൽ നിന്ന് കിട്ടിയ നല്ലൊരു ഗ്രൂമിങ് സെക്ഷൻ അവർക്ക് കൊടുത്തു. നന്നായിട്ടൊരു ഗ്രൂമിങ്, കാരണം ഇതൊരു എമോഷണൽ പ്ലേ കൂടി ഇതിലുള്ളത് കൊണ്ട് ഒരു വെറും ക്യാമ്പസ് തമാശ പറഞ്ഞ് പോകുന്ന ഒരു ചിത്രമല്ല. ഇതിനകത്തൊരു എമോഷണൽ ട്രാക്കും ഒരു ആക്ഷൻ പാക്കും ഉള്ളത് കൊണ്ട് ഇവർക്കൊരു ഗ്രൂമിങ് സെക്ഷൻ നന്നായിട്ട് വേണമെന്ന് നമുക്ക് ആദ്യമേ തോന്നി. അങ്ങനെ ഒരു ഏകദേശം ഒരു മാസത്തോളം നന്നായിട്ടൊരു ഗ്രൂമിങ് സെക്ഷൻ നടത്തി ഒപ്പം ഈ സ്ക്രിപ്റ്റ് വെച്ചിട്ടൊരു ഒരു ഒരു ബ്രേക്കിംഗ് നടത്തി ആണ് ഇവരെ നേരെ ലൊക്കേഷനിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അത് സിനിമ കാണുമ്പോൾ നമുക്ക് നന്നായിട്ട് വ്യക്തമാവുന്നൊരു കാര്യം ഇവർ ഒരു ഒരു പുതുമുഖത്തിൻ്റെ ഭീതിയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആശ്ചര്യത്തോടോ കൂടി ഒന്നുമല്ല ഇവർ അഭിനയിച്ചിരുന്നത്. വളരെ കോൺഫിഡൻസോടു കൂടിയാണ് അവർ ക്യാരക്ടർ പ്രസൻറ്റ് ചെയ്തത്. സിനിമയെ പറ്റി പറഞ്ഞപ്പോ
പറഞ്ഞ സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റാണ് പറഞ്ഞത്. ഇപ്പം ഒരുപാട് സോഷ്യൽ റിലവൻ്റ് സിനിമകൾ വരുന്നുണ്ട്, അത് ഫിനാൻഷ്യലി അല്ലെങ്കിൽ സാമ്പത്തികമായി പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം അങ്ങനത്തെ സബ്ജക്റ്റുകളൊന്നും പ്രേക്ഷകർ ഏറ്റെടുക്കാറില്ല. പൊതുവെ മെസ്സേജ് സോഷ്യൽ മെസ്സേജ് മാർഗം വേണ്ട, ഇപ്പം കൊമേഴ്ഷ്യൽ മൂവി അടിപൊളി അങ്ങനത്തെ സിനിമ. അപ്പം അങ്ങനൊരു കാലഘട്ടത്തിൽ ഒരു സോഷ്യൽ റിലവൻ്റ് സബ്ജക്റ്റ് എടുക്കാൻ എന്ത് ധൈര്യമാണ് സാർ കാണിച്ചത്? എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്ത സോഷ്യൽ? അതാ നമ്മൾ ഇതിനെ ഇത് കൊണ്ടുവന്നേക്കുന്നത് ഫുള്ളി എന്റർടൈനറായിട്ടാണ് ഈ പടം കൊണ്ടുവന്നത്. ഒരു സോഷ്യൽ റിലവൻസ് റിലവൻറ്റ് പിന്നെ അല്ലെങ്കിൽ സോഷ്യൽ മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഡ്രൈ ഈ സബ്ജക്ട് രീതിക്കല്ല വന്നിരുന്നത്. ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഏഴോളം പാട്ടുണ്ട്, അഞ്ചോളം ആക്ഷനുണ്ട്, പിന്നെ ഹ്യൂമർ ഉണ്ട്, വളരെ കളർഫുള്ളായിട്ട് ആണ് ഈ ഒരു എൻ്റർടൈനറായിട്ടാണ് ഈ മൂവി അവതരിപ്പിച്ചത്. അങ്ങനെ ഒരു എൻ്റർടൈൻമെൻ്റ് വാല്യൂവിലൂടെയാണ് നമ്മൾ ഈ മെസ്സേജ് പറയിപ്പിച്ചത്. അതൊരു നൂറുവട്ടം ആലോചിച്ച് ഒരു ഒരു കമേഴ്ഷ്യൽ പാക്കേജിൽ തന്നെ ഈ പടം പറയണം, എന്നാലേ ജനത്തിൻ്റെ ഇടയിലേക്ക് അത് എത്തും, എല്ലാ ക്ലാസ്സിലേക്കും അത് എത്തും എന്നുള്ളത് കൊണ്ട് ഇതൊരു എൻ്റർടൈനറായിട്ട് തന്നെയാണ് അവതരിപ്പിച്ചേക്കുന്നത്. അല്ല നമ്മളൊരു ഒരു പിന്നെ ഒരു റിയലിസ്റ്റിക് മൂവി പോലെ അല്ല ഇതിനെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ക്ലീൻ കമേഴ്ഷ്യൽ എൻ്റർടൈനറായിട്ട് തന്നെയാണ് ഇത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അത് മാക്സിമം ജനങ്ങളിലേക്ക് എല്ലാ ക്ലാസ്സിലേക്കും എത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് അങ്ങനെ ഒരു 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 വഴി നമ്മൾ അവലംബിച്ചു. അതിന്റെ കുറച്ചും കൂടി എളുപ്പം കുറച്ച് സ്റ്റാർഡിലുള്ള ആക്ടേഴ്സിനെ ഇൻക്ലൂഡ് ചെയ്യിക്കുമ്പോൾ അതിന്റെ മാർക്കറ്റ് സാധ്യത കൂടും, അതിന്റെ ഈ പറഞ്ഞ പ്രേക്ഷകരുടെ കുറച്ചും കൂടെ ശ്രദ്ധിക്കപ്പെടാനുള്ള സാധ്യതകളുണ്ട്. ഈ പ്രായത്തിലുള്ള ഒരുപാട് സ്റ്റാർ വാല്യുള്ള ആർട്ടിസ്റ്റുകളുണ്ട്, എന്തുമാണ് തീർത്തും ഒഴിവാക്കിയിട്ട് കുറച്ച് ക്യാരക്ടേഴ്സിന് വേണ്ടി മാത്രം കുറച്ച് അത്യാവശ്യം കാര്യമുള്ള ആൾക്കാരെ വെച്ചിട്ട് ബാക്കിയുള്ളവരെല്ലാം പുതിയ രംഗം തീരുമാനിക്കാൻ അല്ല, അത് നമുക്ക് പുതുമുഖങ്ങൾ വരണം വേണ്ടേ? അത് പുതുമുഖങ്ങൾ വന്നില്ലെന്നുണ്ടെങ്കിൽ ഈ റിസ്ക് ഉണ്ട്, റിസ്ക് ഫാക്ടറുണ്ട്. എന്നാൽ നമ്മൾ പുതുമുഖങ്ങൾ വന്നാലേ പിന്നെ ഇൻഡസ്ട്രി എക്സ്പാൻഡ്. നമുക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകൾ വന്നാൽ നമുക്ക് ഇപ്പൊ തമിഴ് ഇൻഡസ്ട്രിയിലായാലും പിന്നെ തെലുങ്ക് ഇൻഡസ്ട്രിയിലായാലും നമുക്ക് ആർട്ടിസ്റ്റുകൾ നമുക്ക് ഒരുപാട് പേരെ ചൂസ് ചെയ്യാനുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് അത്തരം ഒരു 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 ചൂസിങ് എന്ന് പറയുന്നത് പിന്നെ ക്രമേണ കുറഞ്ഞു വരും. അപ്പൊ ഒരു ഒരു സെറ്റ് ആൾക്കാർ വരിക, അവര് നന്നായി പെർഫോം ചെയ്യുക. അപ്പോ ഇപ്പോ പിന്നെ നമ്മുടെ പിന്നെ അങ്കമാലി ഡയറീസ് ഒരു പറ്റം പുതുമുഖങ്ങളാണ് വന്നത്, ഒരു പറ്റം പുതുമുഖങ്ങളാണ് വന്നത്. അപ്പൊ അത് പടത്തിന് ഒരു പിന്നെ ഇത് ആൾക്കാർ കണ്ടു. അപ്പോൾ അത് കാണാതിരിക്കാനുള്ള ഒരു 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 വഴിയല്ല, പക്ഷെ ആൾക്കാർ ഇതിലേക്ക് എത്തണം. ഇതിനൊരു ഇങ്ങനെ ഒരു വാല്യൂ ഉണ്ട്. നമ്മൾ പുതുമുഖ പടമായാലും നമുക്ക് പിന്നെ നമ്മൾ എൻ്റർടൈൻ ചെയ്യിക്കുന്ന പടമാണെങ്കിൽ അത് ഒരു കാരണവശാലും പിന്നെ തള്ളിക്കളയാതിരിക്കാനുള്ള ഒരു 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 മനസാന്നിധ്യം അല്ലെങ്കിൽ ഒരു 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 ടെൻഡൻസി പ്രേക്ഷകൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടാവണം. എന്നാലേ സിനിമ വീണ്ടും വീണ്ടും നമുക്ക് പുതിയ പുതിയ ആളുകളും പുതിയ പുതിയ എക്സ്പീരിയൻസും ഒക്കെ ആയിട്ട് ഇപ്പോൾ ഒരുപാട് പുതുമുഖങ്ങളെ പലയിടങ്ങളിലായിട്ട് പിന്നെ ആൾക്കാർ സ്വീകരിച്ച് കഴിഞ്ഞു. അപ്പോൾ ആ കൂട്ടത്തിൽ ഇതൊരു ഒരു ക്യാമ്പസ് മൂവി ആയതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു ഒരു സാഹചര്യം. കാരണം അതൊരു അവസരമാണ്, ആ അവസരം പുതിയ യുവാക്കൾക്ക് ഇരിക്കട്ടെ എന്നുള്ളത് കൊണ്ടാണ് ഈ അത്തരം ഒരു ഒരു ചിന്തയിലേക്ക് വന്നത്. പിന്നെ പുതിയ ഫേസുകൾ ആകുമ്പോൾ ഇത്തരം ഒരു വിഷയം പിന്നെ നമുക്ക് കുറച്ചുകൂടെ പിന്നെ തീവ്രമായിട്ട് നമുക്ക് അവതരിപ്പിക്കാൻ കിട്ടും. കാരണം അവരെ നമുക്ക് പിന്നെ ഫ്രഷായിട്ട് മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അതിന് ആ സാധ്യത അതൊക്കെ നമുക്ക് ഏകദേശം നമ്മളുടെ പിന്നെ സങ്കല്പത്തിനനുസരിച്ച് വന്നിട്ടുണ്ട്. ഒരു ഏഴോളം ഗാനങ്ങളുള്ള കാര്യം പറഞ്ഞു, ഇപ്പൊ എങ്ങനെയാണ് മസാല ഗസലിന്റെ ടീമിന്റെ സെലക്ട് ചെയ്യാനുള്ള പാട്ട്? പിന്നെ ഒരു ഡിഫറെന്റ് ആയിട്ടിരിക്കണം എന്നൊരു പിന്നെ ആഗ്രഹം ഉണ്ടായിരുന്നു ആദ്യമേ. അങ്ങനെയാണ് വരുൺ സുനിലുമായിട്ട് എനിക്ക് നേരത്തെ പരിചയമുണ്ട്. വരുൺ സുനിലിൻ്റെ ബാൻഡ് കേൾക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഒരു എൻ്റർടൈൻമെൻറ്റ് ഫാക്ടറാണ് അവരുടെ ഒരു ടീം. അപ്പോൾ എന്തുകൊണ്ട് വരുൺ സുനിലിന്? അപ്പോൾ വരുൺ സുനിലിനെ ചോദിച്ചു വരുൺ സുനിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അതിന് ഈ ഏഴ് പാട്ടും പിന്നെ ചിട്ടപ്പെടുത്തി വന്നു. അത് എൻ്റർടൈൻമെൻറ്റ് പിന്നെ പാട്ടുകളാണ് ഏഴെണ്ണം. അതിന്ന് പിന്നെ രണ്ടെണ്ണം കണ്ടന്റ് ആയിട്ടാണ് വരുന്നത്, അഞ്ച് പാട്ട് പിന്നെ സിനിമയിൽ ഇതിനോടകം റിലീസായി. ആ അഞ്ചെണ്ണം എൻ്റർടൈൻമെൻറ്റ് ക്വാളിറ്റിയുള്ള പാട്ടുകളാണ്, അല്ലാതെ വേറൊരു മൂഡിൽ നിൽക്കുന്നതല്ല, എല്ലാ ക്ലീൻ എൻ്റർടൈൻമെൻ്റ് ആയിട്ട്. അത് ഏഴ് പാട്ടുകൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും അത് എൻ്റർടൈൻമെൻ്റ് ഫാക്ടർ. അപ്പോൾ സിനിമയുടെ ഒരു എൻ്റർടൈൻമെൻ്റ് പിന്നെ രീതി എന്താണെന്നുള്ളത് നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ട്രെയിലർ കാണുമ്പോഴായാലും അതിനിപ്പം
ഈ ഒരു മാർക്കറ്റ് വാല്യൂ ഉണ്ടാക്കുന്ന പ്രഷർ ശ്രദ്ധിക്കാൻ വേണ്ടി സീനിയർ ആക്ടേഴ്സിനെ കൂടുതൽ ഷോട്ട് ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടല്ല സാർ ട്രെയിലർ കെട്ടിയിരിക്കുന്നത്. പുതുമുഖങ്ങളെ കാണിച്ചുകൊണ്ട് തന്നെയാണ് ട്രെയിലർ കെട്ടിയത്. ഒന്നോ രണ്ടോ ഷോട്ടിൽ കുറച്ച് സീനിയർ ആക്ടേഴ്സിന്റെ ഫേസ് വരുന്നേ ഉള്ളൂ. വേണമെങ്കിൽ ഇങ്ങനെയും കട്ട് ചെയ്യാമായിരുന്നു. അവരെ കൂടി പ്രാധാന്യം കൊടുത്ത് ഇവരെ സിനിമയാണ് ഇവരും ഉണ്ടെന്ന് പറഞ്ഞ് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സ്റ്റാറ്റിലൊന്നും പോകണ്ട? അല്ല, അത് അത് നമ്മൾ പിന്നെ സാധാരണ ചെയ്യുന്ന ഒരു കബളിപ്പിക്കലുണ്ട്. അതെ, പക്ഷെ അത് തിയേറ്ററിൽ വരുമ്പോഴത്തേക്കും കൂടെ ചേർത്ത് വന്നോട്ടെ. കാരണം ഇപ്പൊ ഇറങ്ങി അടുത്തിറങ്ങിയ ഒരു സിനിമയിൽ പോലും ആ സിനിമയിലെ റിവ്യൂ എടുക്കാൻ പോകുമ്പോഴത്തേക്ക് ഒരു സീനിയർ ആക്ടർ അതിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ചോദിക്കുമ്പോൾ പുള്ളി ഒരു സീനിലൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷെ പോസ്റ്റർ മൊത്തം പുള്ളിയാണ് നിറഞ്ഞിരിക്കുന്നത്. അപ്പൊ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു പരിപാടി ഉണ്ട്. അത് അല്ല, അത് പിന്നെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ അങ്ങനെ ചെയ്ത് വെച്ചാൽ തിയേറ്ററിലേക്ക് വരുന്ന പ്രേക്ഷകർ നോക്കുമ്പോൾ പിന്നെ പിന്നെ നമ്മളുടെ പുതിയ പിള്ളേരാണ് നിന്ന് അഭിനയിക്കുന്നത്. മറ്റു എന്നാൽ മറ്റുള്ളവരുടെ പിന്നെ ഇതിനകത്ത് വളരെ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ്. പക്ഷെ ഫുള്ള് അവരുടെ അവരുടെ ഇതൊരു നമ്മളൊരു യൂത്ത് മൂവി ആയിട്ടാണ് നമ്മൾ ഇത് പ്രസന്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവരെ പറയാതെ നമുക്ക് അവരെ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് ഈ ഇതിൻ്റെ ഒരു ഫുൾ പിന്നെ ഇതായിട്ട് നമുക്ക് ഒരു ടീസറോ ട്രെയിലറോ കൊണ്ടെത്തിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവർ കബളിപ്പ് വേണ്ട, ഇതിനകത്തുള്ള കണ്ടന്റ് കൃത്യമായിട്ടും പിന്നെ കണക്ട് ചെയ്തിട്ട് തന്നെ ഓഡിയൻസ് പിന്നെ തിയേറ്ററിലേക്ക് കയറട്ടെ എന്നുള്ള ഒരു ഇതിലാണ് ആ ട്രെയിലർ പിന്നെ നമ്മളത് പ്രസന്റ് ചെയ്യുന്നത്. ഇപ്പോൾ ചിത്രം ഇറങ്ങി അത്യാവശ്യം നല്ല പേരൊക്കെ, എന്താണ് സാറിന് കിട്ടിയ റെസ്പോൺസ് എങ്ങനെയാണ്? റെസ്പോൺസ് എനിക്ക് നല്ല റെസ്പോൺസാണ് എനിക്ക് പ്രേക്ഷകരിൽ നിന്ന് കിട്ടിയത്. ഒരാള് പോലും അതിനൊരു നെഗറ്റീവ് റെസ്പോൺസ് ആയിട്ട് തന്നില്ല. കാരണം ഇത് പിന്നെ നമ്മളുടെ കയ്യിൽ നിന്നൊരു ഒരു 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 നമ്മൾ പ്രസന്റ് ചെയ്ത ക്യാമ്പസ് മൂവി എന്നുള്ളത് പ്രേക്ഷകന്റെ സൈഡിൽ നിന്ന് വന്നൊരു ഒരു ഒരു പ്രതികരണമാണ്. ഇതൊരു പിന്നെ ഒരു ഒരു കാലഘട്ടത്തിന്റെ മൂവിയാണ്. ഇതൊരു ക്യാമ്പസ് രക്ഷകർത്താക്കളുടെ ക്യാമ്പസ് മൂവിയാണ് എന്ന് ഇങ്ങോട്ട് ഒരു ഓഡിയൻസ് പ്രതികരണം വന്നപ്പോഴാണ് നമുക്കൊരു അത് അതൊരു എത്തേണ്ടിടത്ത് തന്നെയാണ് ഈ ഫാക്ട് അല്ലെങ്കിൽ മാറ്റർ അല്ലെങ്കിൽ ഈ ഹയ കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണോ അത് എത്തേണ്ടിടത്ത് തന്നെ എത്തി എന്നുള്ളതാണ് ഈ പിന്നെ കുടുംബ പ്രേക്ഷക രക്ഷകർത്താക്കളുടെ സൈഡിൽ നിന്നുള്ള ഒരു കമൻറ്റ് വന്നപ്പോൾ എനിക്ക് കിട്ടി. അതെനിക്കൊരു ഒരു പിന്നെ നല്ല ആവേശം തന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഫുട്ബോൾ കളി എൻ്റെ ഒരു ഫൈനൽ കഴിയുമ്പോൾ നമ്മളിത് വീണ്ടും ഇത് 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 പിന്നെ ജനങ്ങളിലേക്ക് പിന്നെ എത്തിക്കും. അവർ ആവേശത്തോടെ പടം കാണും എന്നുള്ളൊരു ആത്മവിശ്വാസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ പ്രതികരണം ഈ അത്രയും പോസിറ്റീവായിട്ടുള്ള പ്രതികരണം ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തി നിൽക്കുന്നത്. അത് അത് ചേർത്ത് ചോദിച്ചോട്ടെ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ദിവസം 10 or 15 ദിവസം കഴിയുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അതുവരെ തിയേറ്ററിൽ ഹോൾഡ് ചെയ്യാനും അല്ലെങ്കിൽ റീ റിലീസ് ചെയ്യാനും എന്താണ് ഉദ്ദേശിക്കുന്നത്? അല്ല, റീ റിലീസ് അല്ല, തിയേറ്ററിൽ ഇത് ഹോൾഡ് ചെയ്യുന്നുണ്ടാവും. തിയേറ്ററിൽ ഇത് ഹോൾഡ് ചെയ്യുന്നുണ്ടാവും, സ്ക്രീനുകൾ പിന്നെ പിന്നെ വർദ്ധിപ്പിക്കും, അങ്ങനെ ഇരിക്കും അത് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഒരു റീ റിലീസ് എന്നുള്ളതല്ല. ഇത് തിയേറ്ററിൽ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ സ്ക്രീൻ വർദ്ധിപ്പിക്കുകയും ഇതിന്റെ ക്യാമ്പയിൻ നമ്മൾ ശക്തമായിട്ട് പിന്നെ നമ്മളുടെ യൂത്തിന്റെ ഇടയിലേക്കും ക്യാമ്പസുകളിലേക്കും നമ്മളുടെ ഫാമിലിക്കിടയിലേക്കും ഇതിന്റെ ക്യാമ്പയിൻ നമ്മൾ പിന്നെ പിന്നെ വ്യാപിപ്പിക്കുകയും ചെയ്യും. അതാണ് കൊണ്ടുവന്നല്ലോ. അപ്പൊ ഇവരൊക്കെ മലയാള സിനിമയിൽ എത്രത്തോളം ഭാവിയിൽ പ്രവർത്തിക്കാൻ സാധ്യതയുള്ളവരാണ്, തിളങ്ങാൻ സാധ്യതയുള്ളവർ, സാറിന്റെ ഒപ്പീനിയൻ എന്താണ്? എൻ്റെ ഒപ്പീനിയന് ഉപരിയായിട്ട് പ്രേക്ഷകനാണത് അത് തീരുമാനിക്കേണ്ടത്. കാരണം നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്കാണ് ഈ സിനിമയും ഈ ആർട്ടിസ്റ്റുകളെയും നമ്മളുടെ ഈ പുതുമുഖങ്ങളെയും തന്നിരിക്കുന്നത്. ഇനി പ്രേക്ഷകനാണ് തീരുമാനിക്കേണ്ടത് ഇവർ ഏത് പിന്നെ ഏത് എവിടേക്ക് ഇങ്ങനെ ക്യാരക്ടേഴ്സ് ഇവർ പോകും. കാരണം അത് പ്രേക്ഷകനാണ് ആ തീരുമാനം. എന്നും അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ ഒരാളിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളിലേക്ക് തന്നാൽ നമ്മളുടെ ആ ജോലി അല്ലെങ്കിൽ ഉത്തരവാദിത്വം കഴിഞ്ഞു. ഇനി നിങ്ങൾ തീരുമാനിക്കണം അവർ എത്രത്തോളം ടാലൻ്റ് ആണ്, എത്രത്തോളം കഴിവുണ്ട് അവർക്ക്, അവർ എത്രത്തോളം മുന്നോട്ട് പോകണം എന്ന് ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ആ സ്പേസ് അവർക്ക് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. എന്നാൽ പോലും ഒരുപാട് പുതുമുഖങ്ങൾ അഭിനയിച്ചതിന് സാറിനെ ഇമ്പ്രസ് ചെയ്ത ഒരുപാട് ഇമ്പ്രസ് ചെയ്ത ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആരും പേര് പറയാം? എനിക്ക് ഇതിലെല്ലാ പേരും എനിക്ക് നന്നായിട്ട് ഇമ്പ്രസ് ചെയ്തു. കാരണം നമ്മളൊരു ഒരു പിന്നെ ഒരു കോസ്റ്റിംഗ് കോൾ നടത്തി, അതിൽ നിന്ന് ഒരു ഒരു ഗ്രൂപ്പിനെയാണ് നമ്മൾ 29 പേര് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൽ ആ 29 പേര് നന്നായിട്ട് അഭിനയിച്ചു. പിന്നെ ഇതിനകത്ത് പിന്നെ എസ്പെഷ്യലി പിന്നെ ഭരത് ഹീറോ എന്ന ലെവലിൽ നല്ല രസമായ പെർഫോമൻസ് ആണ് ഭരത് ചെയ്തേക്കുന്നത്. നേരത്തെ
വിവിധ ഭാവങ്ങൾ അവതരിപ്പിക്കാൻ ഒരു പുതുമുഖത്തിന് കിട്ടുന്ന ഒരു സിനിമയാണ് ഹയ. അത് ഭരത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഇമോഷണൽ പാക്കിങ്ങിൽ ഭരത് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ എന്നെ അക്ഷരാർത്ഥത്തിൽ എന്നെ പിന്നെ ഭരത് പലപ്പോഴും അതിശയിപ്പിച്ചിട്ടുണ്ട്. അത് ആക്ഷൻ ആയാലും റൊമാൻസ് ആയാലും സെൻറ്റിമെൻറ്റ്സ് ആയാലും, സെൻറ്റിമെൻറ്റ്സ് നമ്മൾ ഡയലോഗ് പറഞ്ഞ് ഉള്ള സെൻറ്റിമെൻറ്റ്സ്, അതിനകത്തൊരു ഒരു സിറ്റുവേഷനുണ്ട്. ഈ പിന്നെ ഈവൻ പിന്നെ ഭരതിൻ്റെ ക്യാരക്ടർ പിന്നെ പിന്നെ അമ്മയുടെ സ്വന്തം മകനല്ല എന്ന് വേറൊരു ആള് വേറൊരു ക്യാരക്ടർ വഴി അറിയുമ്പോൾ അവൻ അവനെ ക്യാരി ചെയ്യുന്ന അവനെ ക്യാരി ചെയ്യുന്ന ഒരു ഇമോഷൻ ഉണ്ട്. അവൻ അടുത്ത ചെല്ലേണ്ടത് ഇവൻ്റെ അമ്മയുടെ അടുത്തേക്കാണ്. അമ്മയുടെ അടുത്തേക്ക് ചെന്ന് അമ്മ അമ്മ ചോദിക്കുന്ന വളരെ സന്തോഷമായി ഇവൻ ഇവൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഇവനെ കെയർ ചെയ്യാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇവൻ അത് മനസ്സിൽ മനസ്സിൽ ഇവനിൻ്റെ ഈ ഈ അറിഞ്ഞ ഈ ഈ വിഷയം അറിഞ്ഞ അറിഞ്ഞുകൊണ്ട് ഇവൻ ഇവൻ ഉണ്ടാക്കിയൊരു മാനസികാവസ്ഥ അവൻ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് അവൻ അതിന് അവിടെ അവിടെ ബിഹേവ് ചെയ്യുന്ന ആ സീനകത്ത് ബിഹേവ് ചെയ്യുന്ന ഒരു ഒരു മൊമെൻറ്റുകളുണ്ട്. ആ സീൻ പിന്നെ അവൻ കണ്ടിന്യൂ ചെയ്യുന്ന മൊമെൻറ്റുകളുണ്ട്. അത് വളരെ രസമായിട്ടും വളരെ ടച്ചിങ് ആയിട്ടും ഭരത് ആ സീൻ ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരു ഇരുത്തം വന്ന ഒരു ആക്ടറുടെ ഒരു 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 സ്പാർക്ക് സ്പാർക്ക് അവനവിടെ കാണിക്കാൻ പറ്റി. അത് ആ പിന്നെ ആ ആക്ടറെ ഞാൻ അണ്ടർലൈൻ ചെയ്ത ഒരു ഒരു സ്ഥലമാണ്, ഭരതിനെ അണ്ടർലൈൻ ചെയ്ത ഒരു സ്ഥലമാണ്. പിന്നെ ചൈതന്യ ആയാലും ചൈതന്യ ഈ പറഞ്ഞ വെയിൽ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അവൾ നന്നായിട്ട് ആ ക്യാരക്ടർ ചെയ്തു. അവളുടെ ക്യാരക്ടറാണ് ഇതിനകത്ത് നമ്മളൊരു ഒരു സോഷ്യൽ വിഷയത്തിലേക്ക് പിന്നെ ക്യാരി ഓഡിയൻസിനെ ക്യാരി ചെയ്തുകൊണ്ട് പോകുന്നത്. ആ ക്യാരക്ടർ അവൾ നന്നായിട്ട് ചെയ്തു. അക്ഷയും എക്സ്പീരിയൻസ്. ഇപ്പം അക്ഷയുടെ ഒരു തമിഴ് പടം സത്യരാജ്യമായിട്ട് അഭിനയിച്ച തമിഴ് പടം ഭയങ്കര ഹിറ്റായിട്ട് ഇപ്പം കേരളത്തിലും നല്ല കളക്ഷനിൽ പോകുന്നുണ്ട്. അക്ഷയും ആ ക്യാരക്ടർ നന്നായിട്ട് ചെയ്തു. പിന്നെ പിന്നെ ശ്രീരാജ് അങ്ങനെ തുടങ്ങി പലരും ഇതിനകത്ത് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തു. അതുകൊണ്ട് പുതുമുഖങ്ങൾ എല്ലാവർക്കും അവരുടേതായ ഒരു ഒരു വഴിയുണ്ടാവും. അതവർ ശ്രമിച്ച് മുന്നോട്ട് പോയാൽ ഈ പടം അവർക്കൊരു ഒരു ഒരു അടിത്തറയാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ഹയ തിയേറ്ററിലെത്തി നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണം. ഈ ഫുട്ബോൾ കളി കഴിയുമ്പോൾ പടം പിന്നെ നിങ്ങൾക്ക് കാണാനുള്ള അവസരമുണ്ടാവും. നിങ്ങൾ കാണണം. കാരണം ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്ന വിഷയം നമ്മളുടെ ഓരോരുത്തരുടെയും മക്കളുടെ പ്രശ്നമാണ്. അത് രക്ഷകർത്താക്കൾ അറിഞ്ഞിരിക്കേണ്ട പ്രശ്നമാണ്. നമ്മളുടെ മക്കൾ ഓരോരുത്തരും പെൺമക്കളായാലും ആൺമക്കളായാലും ഈ സാഹചര്യത്തിൽ ഉണ്ടാകുന്ന അവരുടെ പ്രശ്നങ്ങളാണ് നമ്മൾ ഇതിനകത്ത് പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. അത് ചിലത് കൊലപാതകത്തിൽ വരെ ചെന്നെത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്ന ഈ അവസ്ഥയിൽ തീർച്ചയായിട്ടും നമുക്കൊരു തിരിച്ചറിവുണ്ടാക്കുന്ന ഒരു എൻ്റർടൈനർ ആണ് ഹയ. അതുകൊണ്ട് ഒരു രക്ഷകർത്താക്കൾ ഒരു ഫാമിലിയും ഈ പടം മിസ്സാക്കരുത്. നിങ്ങൾ കാണണം. ഈ പടത്തെ വിജയിപ്പിക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.